നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തുടർച്ചയായിട്ട് എക്കിൾ അല്ലെങ്കിൽ എക്കിട്ടം അല്ലെങ്കിൽ ഇക്കിൾ എന്നൊക്കെ നമ്മൾ പറയുന്ന ഹിക്കപ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലാതെ അതിൻ്റെ ഒരു റെമഡീസ്, ഹോം റെമഡീസ് ഞാൻ പറയാം. ആദ്യം തന്നെ തുടർച്ചയായിട്ട് എക്കിൾ വന്ന് നിൽക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ ടിപ്പ് എന്ന് പറഞ്ഞാൽ ശ്വാസം പിടിച്ച് വെക്കുക എന്നുള്ളതാണ്. നമ്മൾ മൂക്കും വായും അടച്ച് ശ്വാസം പിടിച്ച് നമുക്ക് മാക്സിമം ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന അത്ര സമയം വെക്കുക. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ചെവിയും കൂടെ അടച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഈസി ആയിട്ട് എക്കിൾ നിൽക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത ടിപ്പ്, കവിളിൽ വെള്ളം പിടിച്ച് വെക്കുക എന്നുള്ളത്. അതും നമുക്ക് മാക്സിമം എത്ര പ്രാവശ്യം എത്ര നേരം കവിളിൽ വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും അത്രയും നേരം നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുക. അപ്പോഴേക്കും ഇക്കിൾ നിൽക്കുന്നതാണ്. ഇനി ഹിക്കപ്സ് കൂടുതലായിട്ട് കഴിഞ്ഞാൽ നമ്മൾ അല്പം കുനിഞ്ഞിട്ട് വെള്ളം കുടിക്കുന്ന രീതി പണ്ടത്തെ ആൾക്കാർ ചെയ്യാറുണ്ട്. മുന്നോട്ട് തല അല്പം കുനിച്ച ശേഷം വെള്ളം നമ്മൾ ഒരു ഗ്ലാസ്സിലെടുത്ത് തുടരെ കുടിച്ചുകൊണ്ടിരിക്കുക എന്ന്. അപ്പോൾ ഇറക്കാൻ മുമ്പോട്ട് കുനിയുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം ഇറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ കുറച്ചൊരു പ്രഷർ കൊടുത്തിട്ട് വേണം വെള്ളം ഇങ്ങനെ ഇറക്കാൻ. അങ്ങനെ ഇറക്കുമ്പോൾ തന്നെ നമുക്ക് ഇക്കിൾ നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ മുന്നോട്ട് കുനിഞ്ഞ ശേഷം മുഖത്തോട്ട് വെള്ളം തളിച്ച് കഴുകുന്നതും ഇക്കിൾ നിൽക്കാൻ വേണ്ടി, അതും തണുത്ത വെള്ളം ഉപയോഗിച്ചാൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെ മുന്നോട്ട് കുനിഞ്ഞ് മുഖത്തോട്ട് തളിച്ച് കഴുകുന്നതും ഗുണം ചെയ്യും. അടുത്ത ടിപ്പെന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്, ഡ്രൈ ആയിട്ടുള്ള പഞ്ചസാര അലിയിച്ച് ഉമിനീരിനൊപ്പം അലിയിച്ച് കുറച്ച് ഇറക്കി കഴിക്കുമ്പോഴത്തേക്കും ഇക്കിൾ നിൽക്കുന്നത് കാണാറുണ്ട്. ഇനി ഇതൊന്നും ചെയ്തിട്ട് നിന്നില്ല എന്നുള്ളെങ്കിൽ ലാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളതും, അതായത് ഒരു ദിവസമൊക്കെ തുടരെ ഇടയ്ക്കിടയ്ക്ക് ഇക്കിൾ നിൽക്കാതെ വരുന്നവരുണ്ട്. അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള റെമഡി എന്ന് പറഞ്ഞാൽ ചുവന്നുള്ളിയാണ്. കൊച്ചുള്ളി, ചെറിയുള്ളി എന്നൊക്കെ പറയുന്ന ഷാലറ്റ്സ്. ചുവന്നുള്ളി നിങ്ങൾ ഒരു 2-3 എണ്ണം എടുത്തിട്ട് ചവച്ചരച്ചിട്ട് വെല്ലവും കൂട്ടി, നമ്മൾ ശർക്കര എന്ന് പറയുന്ന വെല്ലം ഉണ്ടല്ലോ അതും കൂടെ കൂട്ടിയിട്ട് ചവച്ചരച്ച് കഴിക്കുക. ഒരു 2-3 മണിക്കൂർ ഇടവിട്ട് അങ്ങനെ 1-2 ഉള്ളി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതൊക്കെ നമ്മൾ എവിടെയാണെങ്കിലും വീട്ടിലല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മുഖം കഴുകുന്നതും ശ്വാസം പിടിച്ച് വെക്കുന്നതും വെള്ളം കവിൾ കൊള്ളുന്നതും കുനിഞ്ഞിട്ട് വെള്ളം കുടിക്കുന്നതൊക്കെ. നമ്മളിപ്പോൾ വീട്ടിൽ ചുവന്നുള്ളിയും വെല്ലവും ഒക്കെ നമുക്ക് കിട്ടുമെങ്കിൽ അത് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഇക്കിൾ നിൽക്കുന്നതാണ്. ഇക്കിളിനെ കുറിച്ചിട്ട് ഞാൻ തന്നെ ഈ ഒരു ചാനലിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ ചില റെമഡീസ് ഇല്ല. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ചില റെമഡീസും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഇക്കിൾ എന്താണ്, അതെങ്ങനെ വരുന്നു എന്നുള്ളതൊക്കെയാണ് ആദ്യം ആ വീഡിയോയിൽ പറഞ്ഞത്. അതിൻ്റെ അവസാനത്തേക്കാണ് നമുക്ക് നിൽക്കാനുള്ള റെമഡീസ് പറയുന്നത്. അപ്പോൾ ഇക്കിൾ എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇക്കിൾ വന്നിട്ടാണ് പലരും ഈ ഒരു വീഡിയോ സെർച്ച് ചെയ്ത് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഇപ്പം നമ്മളൊരു ഡിസ്ക്രിപ്ഷനൊക്കെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്കത് ദേഷ്യം വരും. അതായത് അത് കമൻസിൽ തന്നെ കണ്ടു സ്ക്രോൾ ചെയ്ത് പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അത് റെമഡി എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ കറക്റ്റായിട്ട് ആ വീഡിയോയുടെ എവിടെ നോക്കണമെന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കമൻസ് കണ്ടതുകൊണ്ടാണ് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് അത് 2-3 ടിപ്സും കൂടെ ആഡ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് വീഡിയോ തുറക്കുമ്പോൾ തന്നെ അതിൻ്റെ ടിപ്സ് കിട്ടും. അപ്പോൾ അവർക്ക് അതിന് ആവശ്യമുള്ള ടിപ്സ് എടുത്തിട്ട് വീഡിയോ ക്ലോസ് ചെയ്തിട്ട് പോകാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഒന്നും കൂടെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇക്കിൾ എങ്ങനെ വരുന്നു, അതിൻ്റെ ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻ, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, വായുവിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് എന്നുള്ളതൊക്കെ നമ്മൾ ആ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ ഡിസ്ക്രൈബ് ചെയ്ത് പറയുന്നില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടിപ്സ് നിങ്ങൾക്ക് ഇക്കിളൊക്കെ വരുമ്പോൾ എടുത്ത് കാണാനും അത് പ്രയോഗിച്ച് അതിൻ്റെ ഗുണം മനസ്സിലാക്കാനും ഉപകാരപ്പെടും എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.